പുരുഷന്മാരിലും ഏറെ കണ്ടുവരുന്ന ചികിത്സിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി. നമ്മളറിയാതെ നമ്മുടെ മാനസിക നിലയെ തളർത്തുന്ന കൂർക്കം വലിയെ അസുഖങ്ങളുടെ പട്ടികയിൽ പെടുത്താൻ പറ്റില്ലെങ്കിലും ഒരു അസുഖമായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. കൂർക്കം വലി കാരണം നിരവധി പ്രശ്നങ്ങൾ പലരും അനുഭവിക്കുന്നതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാനസിക ആഘാതത്തിൽ തുടങ്ങി കുടുംബ പ്രശ്നങ്ങളിൽ വരെ കൂർക്കം വലി വില്ലനായി മാറിക്കൊണ്ടിരിക്കുന്നു. 20% പേർ കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെയുള്ള തുല്യ ശതമാനം പേർ അവരുടെ കൂർക്കം വലി കാരണം ഉറക്കം കിട്ടാതെ വിഷമിക്കുന്നുണ്ട് എന്നുള്ളത് രസകരമായ ഒരു വസ്തുതയാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ ചികിത്സ കൊണ്ടോ പരിചരണം കൊണ്ടോ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ശ്വാസനാളിയിലെ തടസ്സങ്ങൾ, അതായത് മൂക്ക്, തൊണ്ട, ഇങ്ങനെ ശ്വാസം കടന്നു പോകുന്ന ഭാഗങ്ങളിൽ മൂക്കിന്റെ വളവ് കൊണ്ടോ ഉറങ്ങുമ്പോൾ നാക്ക് തൊണ്ടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ശ്വാസം സൃഷ്ടിക്കുകയോ ചെയ്യുമ്പോഴാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. ശ്വാസതടസ്സം മൂലമുണ്ടാകുന്ന ശബ്ദം എന്നർത്ഥം. ഉറങ്ങിക്കഴിയുമ്പോൾ ശരീരത്തിന് നിയന്ത്രണം വിട്ടുപോകുന്നത് കൊണ്ട് ഇത് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാറില്ല. അമിതവണ്ണം, മദ്യപാനം, സ്ഥിരമായി മലർന്നു കിടന്നുള്ള ഉറക്കം ഇവയും കൂർക്കം വലിയുടെ പ്രധാന കാരണങ്ങളായി കാണുന്നുണ്ട്. കൂർക്കം വലി ചികിത്സയിലൂടെ ഫലവത്തായി കണ്ടിട്ടുണ്ടെങ്കിലും പ്രധാനമായും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാവുന്നതാണ്. തല ചരിച്ചു വെച്ച് കമിഴ്ന്നു കിടക്കുകയോ വശം ചരിഞ്ഞു കിടക്കുകയോ ചെയ്താൽ കൂർക്കം വലി ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ ഉറക്കത്തിൽ തനിയെ മലർന്നു കിടക്കുന്നത് കൂർക്കം വലി വീണ്ടും ഉണ്ടാകാൻ ഇടയാക്കും. ഇത് ഒഴിവാക്കാൻ കിടക്കുമ്പോൾ പാൻസിന്റെ പോക്കറ്റിൽ ഒരു ടെന്നീസ് ബോളോ ഒരു തുണിയോ മടക്കി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മലർന്നു കിടക്കാനുള്ള പ്രവണത ഒഴിവാക്കും. അത് കൂർക്കം വലി ഒഴിവാക്കാൻ സഹായിക്കും. വേറൊരു മാർഗം എന്ന് പറയുന്നത് കൂർക്കം വലി ഉള്ളവർ മൃദുവായ മെത്ത ഒഴിവാക്കണം. മാർദ്ദവം കുറഞ്ഞതും ശരീരത്തിന് താങ്ങു കിട്ടുന്നതുമായ മെത്ത ഉപയോഗിക്കാൻ ശ്രമിക്കുക. തലയിണയുടെ ഉയരം ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും ക്രമീകരിച്ചുറങ്ങാം. പൊതുസമൂഹത്തിന് ഏറെ ഉപകാരപ്രദമായ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എത്നിക് ഹെൽത്ത് കോഡ്.